ഒരു സാധാരണ മനുഷ്യൻ, അയാൾ തമിഴ്നാട്ടുകാർക്ക് CSK യുടെ ധോണിയാണ്, അല്ല തല ധോണിയാണ്. ടീം അംഗങ്ങൾക്ക് വിശ്വസിക്കാൻ ഉറപ്പുള്ള മികച്ച ഫിനിഷറാണ്. എന്നാൽ ഒരു സാധാരണ ഫാന്, ഒരു ആരാധകന് ഈ മനുഷ്യൻ മിസ്റ്റർ കൂളായ സിമ്പിളായ ഒരു മനുഷ്യനാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം 2018 ജൂൺ 29 അയർലൻഡിൽ T20 മാച്ചിൽ ബാറ്റിംഗ് ചെയ്യുന്നവർക്ക് വെള്ളവുമായി ആ സിമ്പിൾ മനുഷ്യൻ വന്നത്. ഇന്ത്യ എന്ന താൻ ജനിച്ചു വളർന്ന തൻ്റെ രാജ്യത്തിന് ICICയുടെ 3 കപ്പുകളും നേടിക്കൊടുത്ത, പുരസ്കാരത്തിൻ്റെ പെരുമഴയിൽ ഈ രാജ്യത്തെ തന്നെ കുളിരണിയിച്ച ഈ മനുഷ്യൻ. റാഞ്ചിയിലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനനം. മാഹി എന്ന ആ ബാലന് പഠിക്കുമ്പോഴും തൻ്റെ ഇഷ്ടവിനോദമായിരുന്നത് ഫുട്ബോളും ബാഡ്മിൻ്റനുമായിരുന്നു. എപ്പോഴും അവൻ്റെ ശ്രദ്ധയും അതുതന്നെയായിരുന്നു. പിതാവിനെ കാണുമ്പോൾ മാത്രം പുസ്തകമെടുക്കുകയും പിതാവിൻ്റെ നിഴൽ മാഞ്ഞാൽ ബോളെടുക്കുകയും ചെയ്യുന്ന ഒരു ആവറേജ് കുട്ടി. പിതാവിന് തൻ്റെ മകനെ ഒരു ഉയർന്ന ജോലിക്ക് ഉടമയാക്കണം, അതിനായി അവൻ നന്നായി പഠിക്കണം, ഇവയെല്ലാമായിരുന്നു ആഗ്രഹം. ഒരിക്കൽ തൻ്റെ മകനെ നിങ്ങൾ കളിപ്പിച്ച് നശിപ്പിക്കുകയാണ്, അവനെ എക്സാമിനായി തയ്യാറെടുപ്പിക്കണം എന്നു പറഞ്ഞ് ആ കുട്ടിയുടെ ഒരു കുട്ടിയുടെ അച്ഛനമ്മമാർ ബാനർജി എന്ന ആ ക്രിക്കറ്റ് കോച്ചിൽ നിന്നും കലഹിച്ച് ആ കുട്ടിയെയും ബലമായി പിടിച്ചുകൊണ്ട് ഗ്രൗണ്ട് വിട്ടുപോകുന്നു. ബാനർജി എന്ന ആ ക്രിക്കറ്റ് കോച്ചിന് ആ കുട്ടിയുടെ ഒഴിവിലേക്ക് കീപ്പിംഗ് അറിയാവുന്ന ഒരു കുട്ടിയെ വേണമായിരുന്നു. ഈ സമയമാണ് അദ്ദേഹം ഗ്രൗണ്ടിൽ മികച്ച രീതിയിൽ കളിക്കുന്ന ഫുട്ബോൾ ഗോളിയായ മാഹിയെ കണ്ടത്. ഒരു നല്ല കീപ്പർക്ക്, ഒരു നല്ല ഗോൾ കീപ്പർക്ക് ഒരു നല്ല ക്രിക്കറ്റ് കീപ്പർ ആവാനും കഴിയും. അന്ന് ആ മാതാപിതാക്കൾ തൻ്റെ മകനെ കളിക്കാൻ അനുവദിച്ചിരുന്നുവെങ്കിൽ MS ധോണി എന്ന ആ ഇന്ത്യൻ ക്യാപ്റ്റൻ ഇവിടെ ഉണ്ടാകില്ലായിരുന്നു. ഒരുപക്ഷെ അവരുടെ മകനാവാം ആ ക്യാപ്റ്റൻ. MS ധോണിക്ക് കീപ്പിങ്ങിനേക്കാൾ പ്രിയം ബാറ്റിങ്ങിനോടായിരുന്നു. അതിന് കോച്ച് അനുവദിച്ചിരുന്നില്ല. വിങ്ങിയ ആഗ്രഹം സിക്സറുകളായി പൊട്ടിത്തെറിച്ച് അങ്ങനെ കോച്ചിന് മനസ്സിലായി തൻ്റെ ടീമിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനാണ് മാഹി എന്ന്. ധോണി പിന്നീട് അങ്ങോട്ട് തൻ്റെ ഇഷ്ടത്തെ വളർത്തി. ക്രിക്കറ്റിനോടുള്ള പഠനത്തിനെയും ക്രിക്കറ്റിനെയും ഒരു മെയ്വഴക്കം എന്ന വണ്ണം ഒപ്പം കൊണ്ടുപോയി. പഠനം തൻ്റെ പിതാവിന്, അല്ലെങ്കിൽ തൻ്റെ വീട്ടുകാർക്ക്, ക്രിക്കറ്റ് തനിക്ക്, തൻ്റെ ഹൃദയത്തിന്, തൻ്റെ മനസ്സിനും വേണ്ടി. കഴിവുള്ള ഇടത്ത് രക്ഷകനും ഉണ്ടാവും, അല്ലെങ്കിൽ രക്ഷകനും അവതരിക്കും എന്ന പോലെ തൻ്റെ മികച്ച ബാറ്റിംഗ് കണ്ട് ബീഹാർ ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് പ്രൊഫഷണൽ ക്രിക്കറ്റിലേക്ക് മാഹിയെ കൈപിടിച്ചുയർത്തി. പിന്നീട് പിതാവിൻ്റെ സ്വപ്നം പൂവണിയുന്നു. വിക്കറ്റ് കീപ്പറായി ബോള് പിടിക്കേണ്ട ആ മനുഷ്യൻ ഇന്ത്യൻ റെയിൽവേയിൽ ടിക്കറ്റ് ഇല്ലാതെ വരുന്നവരെ പിടിക്കണം. അങ്ങനെ മാഹി ടിക്കറ്റ് കളക്ടർ പോസ്റ്റിലേക്ക് ജോലിക്ക് ചേരുന്നു. തൻ്റെ ഫാമിലിക്ക് വേണ്ടി, അവരുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനും വേണ്ടി. മാഹിക്ക് പിന്നീടുണ്ടായിരുന്നത് ബുദ്ധിയും മനസ്സും തമ്മിലുള്ള യുദ്ധമായിരുന്നു. ഓരോ സമയവും മനസ്സ് ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ ബുദ്ധി പറഞ്ഞുകൊണ്ടേയിരിക്കും ജോലി, വീട്ടുകാർ, അവരുടെ സന്തോഷമെന്ന്. ജോലി കഴിഞ്ഞെത്തുന്ന സമയം ക്വാർട്ടേഴ്സിൽ ക്ഷീണിച്ച് വിശ്രമിച്ചില്ല MS ധോണി. ആ സമയവും ഒപ്പമുള്ളവർ എൻ്റർടൈൻമെൻറ്റിൻ്റെ പുറകെ പോകുന്ന സമയവും MS ധോണി പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരുന്നു. ഇന്ത്യൻ സ്പോർട്സ് എന്തുകൊണ്ട് വളരുന്നില്ല എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ, സ്പോർട്സ് കോട്ടയിലെ ജോലിക്കപ്പുറം സ്പോർട്സിനെ ആരും പരിഗണിക്കുന്നില്ല എന്നത് തന്നെയാണ് ഉത്തരം. ജോലി കിട്ടിയ ശേഷം, അല്ലെങ്കിൽ സ്പോർട്സ് കോട്ടയിൽ ജോലി കിട്ടിയ ശേഷം, അവർ സ്പോർട്സിനെ കൈവിടുന്നു, ജോലിയെ കൈപിടിക്കുന്നു. എന്തുകൊണ്ടാണ് ജോലി കഴിഞ്ഞ ക്ഷീണത്തെ പോലും മാറ്റിവെച്ച് പ്രാക്ടീസ് ചെയ്തത് എന്നാൽ, ഒരിക്കൽ ഒരാൾ എന്തുകൊണ്ടാണ് ഏത് സാഹചര്യത്തിലും നിങ്ങൾ കൂളായിരിക്കുന്നത് എന്ന ചോദ്യത്തിന് ഞാൻ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു, എന്ത് പറയുന്നു എന്ന് പേടിക്കാറില്ല. ഞാൻ എനിക്കിഷ്ടമുള്ള കളി ആസ്വദിച്ച് കളിക്കുന്നു, അത്രമാത്രം. അങ്ങനെ ധോണി തൻ്റെ ജോലിയെ ഒടുവിൽ രാജിവെക്കുന്നു. ജീവിതത്തിൽ എടുത്തതിൽ വെച്ച് വലിയ റിസ്ക്. താൻ തിരഞ്ഞെടുത്ത ക്രിക്കറ്റ്, അതിൽ താൻ വിജയിക്കുമോ, പരാജയപ്പെടുമോ, അടുത്ത സീസണിൽ തന്നെ പുറത്താക്കുമോ, ഒരുറപ്പുമില്ല. പക്ഷെ ഒന്നുറപ്പുണ്ട്, ക്രിക്കറ്റ് അത് തനിക്ക് സന്തോഷത്തെ നൽകും. ഈ തീരുമാനമാണ് ഒരു ബാറ്റ്സ്മാന് മാത്രമല്ല, ഒരു വിക്കറ്റ് കീപ്പർക്കും ഒരു ടീമിനെ വിജയിപ്പിക്കാൻ കഴിയും എന്ന ആ വിശ്വാസമുണ്ടാക്കിയത്. ഈ തീരുമാനം തന്നെയാണ്
സച്ചിൻ ഔട്ടായാൽ ടി വി ഓഫ് ചെയ്യാമായിരുന്ന പലരും വീണ്ടും കുറച്ചു നേരത്തേക്ക് കൂടി കാത്തു നിന്നതും. ഈ തീരുമാനമാണ് ആരംഭം മാത്രം മികച്ചതായി അവസാനം തകർന്നടിയുന്ന ഇന്ത്യൻ ടീമിൻ്റെ മികച്ച ഫിനിഷറായ ജോൺ എബ്രഹാം ഫാനായ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പോലെ മുടി നീട്ടി വളർത്തിയ MS ധോണിയെയും നിർമ്മിച്ചത്. സച്ചിൻ അറിയാമായിരുന്നു തൻ്റെ വലിയ ഫാനായ MS ധോണിക്ക് ഒരു ക്യാപ്റ്റന് വേണ്ട സ്കിൽസ് ഉണ്ടെന്ന്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തിൽ ക്യാപ്റ്റനായ സാക്ഷാൽ MS ധോണി. ഓരോ ഇന്ത്യക്കാരനും സ്വപ്നം കണ്ട, നാളിതുവരെ ഓരോ പരാജയത്തിനും കണ്ണീരൊഴുക്കിയ, എന്തിനു വേണ്ടിയാണ് ഓരോ ഇന്ത്യക്കാരനും വെമ്പൽ കൊണ്ടത്, ആ ലോകകപ്പ് ഈ മണ്ണിനെ കുലീനമാക്കി. MS ധോണി ഒരു നല്ല പ്ലെയറാണ്, അത് നമുക്കെല്ലാം അറിയാം. അതിനെല്ലാം അപ്പുറം ഒരു നല്ല മനുഷ്യനാണ്. എത്ര ഉയരത്തിലെത്തിയാലും താൻ എവിടെ നിന്ന് ആരംഭിച്ചു എന്ന് ഓർക്കുന്ന മനുഷ്യൻ. ജീവിതത്തിൽ ഒരു വേളയിൽ നാം ഒരു കഠിനമായ തീരുമാനമെടുക്കേണ്ടി വരും. ആ സമയം ബുദ്ധിക്കപ്പുറം ധോണിയെ പോലെ മനസ്സിനെ കേൾക്കുക. ധോണി ഭാഗ്യവാനാണ്, അതുകൊണ്ട് മാത്രമാണ് അവൻ ഇവിടെ എത്തിയത് എന്ന് പറയുന്നവരോട്, ഭാഗ്യമെന്നത് അധ്വാനിക്കുന്നവന് കൂടുതൽ ലഭ്യമാവുന്ന നിധിയാണ്. ഇറ്റ്സ് മീ MK ജയദേവ്.